അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാത്തു. കൽബ് പ്രകാശിക്കണമെന്ന് ആഗ്രഹിക്കാത്തവർ ആരെങ്കിലും ഈ സംസാരം കേൾക്കുന്നവരുടെ കൂട്ടത്തിലുണ്ടോ? ഇല്ല. പലപ്പോഴും എല്ലാവരും പറയാറുള്ളത് ഉസ്താദെ എന്റെ കൽബൊന്ന് ലംഘണം, കൽബൊന്ന് പ്രകാശിക്കണം, അതിനു വേണ്ടി ദുആ ചെയ്യണമെന്നാണ്. എന്നാൽ പ്രിയപ്പെട്ട സഹോദരങ്ങളെ, കൽബിലെ അഴുക്കുകൾ മുഴുവനും മാറിയിട്ട് ആ കൽബ് നല്ല പ്രകാശിക്കുന്ന കൽബാകണമെങ്കിൽ ഏറ്റവും വലിയ പോംവഴിയാണ് മുത്ത് റസൂലുള്ളാഹി സ്വല്ലല്ലാഹി അലൈഹി വസല്ലം തങ്ങളുടെ പേരിൽ സ്വലാത്ത് വർദ്ധിപ്പിക്കുക. അള്ളാഹു തആല ഭാഗ്യം തരട്ടെ. മുത്ത് നബി സ്വല്ലല്ലാഹി അലൈഹി വസല്ലം തങ്ങൾ പഠിപ്പിച്ചത് കാണാം. മൻ അക്സറ സ്വലാത്ത അലയ്യ നവ്വറല്ലാഹു ഖൽബഹു. എന്റെ പേരിൽ എന്റെ മേൽ ഒരാൾ സ്വലാത്ത് വർദ്ധിപ്പിച്ചാൽ നവ്വറല്ലാഹു ഖൽബഹു, അവന്റെ കൽബ് അള്ളാഹു പ്രകാശിപ്പിക്കും, അവന്റെ കൽബിലെ കറുപ്പുകൾ മുഴുവനും അള്ളാഹു നീക്കും. എന്നിട്ട് ആ ഇടങ്ങളിൽ അള്ളാഹു തആല പ്രകാശം കൊണ്ട് നിറക്കും എന്ന് ഹബീബായ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ പറഞ്ഞു. പലപ്പോഴും നമ്മുടെ ഹൃദയങ്ങളിൽ കറുപ്പ് വന്നു ഭവിക്കുന്നത് നമ്മുടെ ജീവിതത്തിൽ വന്നുപോകുന്ന തെറ്റുകൾ കാരണമായിട്ടാണ്. ആ തെറ്റുകൾ വർദ്ധിക്കുന്നതിന്റെ തോതനുസരിച്ച് ഹൃദയങ്ങളിൽ കറുപ്പ് വർദ്ധിക്കും. ആ കറുപ്പ് അകറ്റാനും ആ കറുപ്പിൻ സ്ഥലത്ത് പ്രകാശം നിറക്കാനുള്ള ഏറ്റവും വലിയ പോംവഴിയാണ് പ്രവാചകർ സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളുടെ പേരിൽ സ്വലാത്തുകൾ വർദ്ധിപ്പിക്കുക എന്നത്. മഹാന്മാരായ പണ്ഡിതന്മാർ ഈ ഹദീസ് വിശദീകരിച്ചുകൊണ്ട് ഇങ്ങനെ വിവരിക്കുന്നത് കാണാം. അന്നദ്ദുനൂബ തുസൗബിദുൽ ഖുലൂബ, പാപങ്ങൾ എന്നത് കൽബുകളെ കറുപ്പിക്കും. ലിഅന്നൽ അബ്ദ ഇദാ അമില ദംബൻ സ്വാറ നുക്തതുൻ സൗദാഉ ഫീ ഖൽബി. ഒരു അടിമ ഒരു തെറ്റ് ചെയ്താൽ അവന്റെ മനസ്സിൽ കറുത്ത ഡോട്ടുകൾ ഇങ്ങനെ വീഴും. അതുകൊണ്ട് തന്നെ ഫഇദാ തമാദാ അലദ്ദുനൂബി നമത് തിൽക നുക്തതു ഹത്താ യസ്വദ്ദ ബിഹൽ ഖൽബു കുല്ലു. ആ തെറ്റുകൾ ഇങ്ങനെ വർദ്ധിക്കുകയാണെങ്കിൽ തീർച്ചയായും അവന്റെ ഹൃദയത്തിലെ കറുപ്പ് ഇങ്ങനെ വർദ്ധിച്ചുകൊണ്ടിരിക്കും. വഇദാ റതബല്ലാഹു ലിസാന അൽഅബ്ദി ബിസ്സലാത്തി അലാ മുഹമ്മദി സല്ലല്ലാഹു അലൈഹി വസല്ലം. ഒരു മനുഷ്യന്റെ നാവിൽ മുത്തനബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളുടെ പേരിൽ സ്വലാത്ത് വർദ്ധിപ്പിച്ചുകൊണ്ട് ആ നാവ് നനയ്ക്കാനുള്ള അവസരം അല്ലാഹു ഉണ്ടാക്കി കൊടുത്താൽ ഗഫറല്ലാഹു ലഹു ദുനൂബ, അവന്റെ പാപങ്ങൾ മുഴുവനും അല്ലാഹു തആല പുറത്തു കൊടുക്കും. വലവ് കാനത്ത് മിസ്ല വസ്നിൽ ജിബാൽ, പർവ്വതങ്ങളുടെ കനങ്ങൾക്ക് തുല്യമായ പാപങ്ങളാണെങ്കിലും ആ പാപങ്ങൾ അല്ലാഹു തആല പൊറുക്കും. പ്രവാചകർ സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളുടെ പേരിലുള്ള സ്വലാത്തിന്റെ മഹത്വം കൊണ്ട് എന്ന് മഹാന്മാരായ പണ്ഡിതന്മാർ വിശദീകരിക്കുകയാണ്. ആകയാൽ ജീവിതത്തിൽ തെറ്റു വന്നുപോയ മനുഷ്യർ, സ്വാഭാവികമാണ്, നമ്മൾ മലക്കുകളല്ല, നമ്മൾ അമ്പിയാക്കളല്ല, മുർസലീങ്ങളല്ല, നമ്മൾ അള്ളാഹുവിന്റെ അടിമകളെ കൂട്ടത്തിൽ വളരെ ലോ കാറ്റഗറിയിൽ കഴിയുന്ന ആളുകളാണ്. അതുകൊണ്ട് തന്നെ ധിക്കാരമെന്ന മനോഭാവത്തോടെ അല്ലെങ്കിലും പലപ്പോഴും നമ്മുടെ സാഹചര്യങ്ങൾക്ക് വഴങ്ങിയിട്ട് നമ്മിൽ നിന്ന് തെറ്റുകൾ വന്നു ഭവിക്കുന്നത് സ്വാഭാവികമാണ്. ഈ സമയങ്ങളിലൊക്കെ ഈ തെറ്റുകളൊക്കെ അള്ളാഹു തആല പുറത്തു തരാനും തെറ്റുകൾ കാരണമായി കറുത്തിരുണ്ടുപോയ നമ്മുടെ ഹൃദയങ്ങളിൽ പ്രകാശം നിറയാനും നമ്മൾ ചെയ്യേണ്ടുന്ന ഏറ്റവും പ്രധാനപ്പെട്ട പോംവഴി ഇഖ്താറു സ്വലാത്തി അലാ റസൂലില്ലാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം, പ്രവാചകർ സ്വല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളുടെ പേരിൽ തങ്ങളുമേ സ്വലാത്തുകൾ വർദ്ധിപ്പിക്കലാണ്. അള്ളാഹു നമുക്ക് ഭാഗ്യം ചെയ്യട്ടെ. സ്വലാത്തുകളുടെ ബറക്കത്തുകൊണ്ട് ജീവിതത്തിൽ ഒന്നുപോലെ പാപങ്ങൾ അള്ളാഹു പുറത്തു തരട്ടെ. കറുത്തിരുണ്ടുപോയ നമ്മുടെ കൽബുകളിൽ മുഴുവനും പ്രകാശം അള്ളാഹു നിറച്ചു തരട്ടെ. ദുആ വസിയത്തോടെ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി.